കഥ ഒറ്റക്കണ്ണിലെ കാഴ്ച രചന ബാലു പൂക്കാട് അവതരണം ശ്രീലതാ മധു പയ്യന്നൂർ ഒറ്റക്കണ്ണിലെ കാഴ്ച മുടികൾക്കിടയിലൂടെ അമ്മയുടെ വിരലുകൾ കഥ പറയവേ ലോകത്തിൻ്റെ ദുഃഖകാരണങ്ങൾ തേടി ഒരു പാതിരാവിൽ കൊട്ടാരം വിട്ടിറങ്ങിപ്പോയ രാജകുമാരൻ്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു എനിക്കന്ന് ഉറങ്ങാനേ കഴിഞ്ഞില്ല ജനലിലൂടെ അകത്തേക്ക് പാറി വീണ നിലാവിലേക്ക് തല അമ്മ അച്ഛനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്കൊക്കെ കണ്ണീർ തുടയ്ക്കുക മാത്രമേ അമ്മ ചെയ്തുള്ളൂ ഇറങ്ങും മുമ്പ് അമ്മയെ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കിയിരുന്നോ ആ കവിളിൽ വരണ്ടുണങ്ങിയ കണ്ണീർച്ചാലിൽ നിലാവ് ഒരു പുഴയായി ഒഴുകിയിരുന്നു ഇത്രയും മനസ്സിലുറപ്പിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ട് അച്ഛനെയും കൊണ്ടേ ഞാൻ തിരിച്ചു വരൂ സിദ്ധാർത്ഥൻ്റെ ശബദം അമ്മയുടെ ദുഃഖത്തിൻ്റെ കാരണം തേടിയുള്ള യാത്ര തുടങ്ങിയിട്ട് ഇന്നക്ക് കാലം എത്രയായെന്ന് കൃത്യമായി അറിയില്ല ഷട്ടർ അടച്ച് പീടിക വരാന്തയിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ട് അയാൾ നടന്നു തളർന്ന ഊടുവഴികളെ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് കാറ്റും കോളും നിറഞ്ഞ കടൽപ്പരപ്പിൽ കരയ്ക്കടുപ്പിക്കാനാകാതെ അലഞ്ഞുതിരിയുന്ന പായ് വഞ്ചിയിൽ പ്രതീക്ഷയുടെ കയറുകൾ ഒന്നൊന്നായി കൈവിട്ടു പോകുന്നത് അയാൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരുന്നു അച്ഛനെ തേടി ഇറങ്ങുമ്പോൾ പൊടിമൂടിക്കിടന്ന ഒരു ഫോട്ടോ മാത്രമേ തിരിച്ചറിയാനായി മനസ്സിലുണ്ടായിരുന്നുള്ളൂ ചുമരിൽ നിന്ന് ചരട് പൊട്ടി താഴെ വീണുടഞ്ഞിട്ടോ ഷാഠ്യങ്ങളുടെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടോ എന്തോ പൊട്ടിയടർന്നു പോവാതെ ചില്ലുകൾ ചിലന്തിവല പോലെ ചിതറിക്കിടന്ന ഒരു കല്യാണ ഫോട്ടോ അമ്മ പഴയ ഇരുമ്പ് പെട്ടിയിൽ നിന്ന് എടുത്ത് ഇടയ്ക്കിടെ നെടുവീർപ്പെടുമ്പോൾ പിന്നിൽ നിന്ന് അമ്മയുടെ തോൽച്ചാരി നിന്ന് കണ്ടതാണത് പൊട്ടിയ ചില്ലിൽ കൈകൊണ്ട് ഞാൻ അച്ഛനെ ഒന്ന് തൊടാൻ നോക്കിയപ്പോൾ വെറുപ്പോടെ അമ്മ എന്റെ കൈതട്ടി മാറ്റിക്കളഞ്ഞു കാഴ്ചയില്ലാത്തതാകാം ഒരു കണ്ണ് കൂടുതൽ കറുത്ത് അടഞ്ഞ നിലയിലായിരുന്നു അച്ഛൻ്റെ മുഖം ആ ഒറ്റക്കണ്ണു തേടി ഇക്കാലം അത്രയും നടന്നലഞ്ഞത് എത്ര ദൂരം എന്നിട്ടും വാക്കുപാലിച്ച് അമ്മയിലേക്ക് തിരികെ എത്താനായില്ല പിന്നെ എല്ലാത്തിനോടും ഒരുതരം വെപ്പും പകയും ഉള്ളിൽ നിറഞ്ഞുകൊണ്ടിരുന്നു ആരോടോ എന്തിനോ ഇപ്പോൾ തെരുവിൻ്റെ അഴുക്കുമൂലയിൽ കാലത്തിൻ്റെ ജരാനരകൾക്കിടയിൽ തൻ്റെ കാഴ്ചയും ഒറ്റക്കണ്ണിലേക്ക് കുഴിഞ്ഞിരിക്കുന്നു അയാൾക്കറിയാമായിരുന്നു ചുറ്റും വേദനയുടെ ഞരക്കങ്ങളും തളർച്ചയുടെ കൂർക്കം വലികളും ശ്വാസം മുട്ടിച്ചപ്പോൾ അയാൾ എഴുന്നേറ്റിരുന്നു വിണ്ടുകീറിയ കാലിലെ വ്രണങ്ങളിലെ പഴന്തുണി ഒന്നുകൂടെ മുറുക്കിക്കെട്ടി മരവിപ്പല്ലാതെ വേദനയൊന്നും അയാൾ അറിയുന്നില്ല മങ്ങിയ കാഴ്ചയിലൂടെ നിലാവിൻ്റെ പരിഹാസത്തിലേക്ക് നോക്കിക്കൊണ്ട് അയാൾ ഓർത്തു അച്ഛനെ തേടിയുള്ള വഴികളിലൂടെ ഇനി ഏറെ ദൂരം നടക്കാനാകില്ല തോറ്റുപോയൊരു യുദ്ധമാണ് ഞാൻ അമ്മയെ തനിച്ചാക്കി ഇറങ്ങിയ ഭൂതകാലം മരിച്ചു മൺമറഞ്ഞു പോയിട്ടുണ്ടാവും അച്ഛൻ എന്ന പ്രതീക്ഷയുടെ ഭാവി കാലം ഞാൻ എന്ന വർത്തമാനത്തിൻ്റെ വഴിയിൽ തളർന്നിരിക്കുന്നു എന്നൊരു ചിന്തയിലേക്ക് അയാൾ വഴുതി വീണു കൺപോളകൾക്ക് കനം കൂടിയ പോലെ അമ്മയുടെ ചുളിവീണ വിരലുകളിൽ നിന്ന് ഒരു രാജകുമാരൻ കാലവൃക്ഷത്തിൻ്റെ തൊലിവരണ്ട വേരുകളിൽ ധ്യാനനിരതനായി ചമ്രം അടിഞ്ഞിരിക്കുന്നു അതിൻ്റെ ശിഖരങ്ങളിൽ നിന്ന് ഓർമ്മകളുടെ പഴുത്ത ഇലകൾ കൊഴിഞ്ഞു വീണ് അയാളെ മൂടി മൗനത്തിൻ്റെ ഒരിടവേളയിൽ പൊടുന്നനെ ഒരു വാക്ക് അപ്പോൾ പ്രകമ്പനമായി പുറത്തേക്ക് തെറിച്ചു അച്ഛ അച്ചാ ഞെട്ടിയുണർന്ന് അയാൾ ചുറ്റും നോക്കി തനിക്ക് ബോധോദയം വന്ന പോലെ ഒരു ഉൾക്കാഴ്ചയുടെ തെളിച്ചം ഉള്ളിൽ ആകാശത്ത് നിലാവ് അയാളോട് മന്ദഹസിച്ചു ഒരു വാത്സല്യത്തിൻ്റെ നനുത്ത മന്ദഹാസം ആ ശബ്ദം കേട്ട് അടുത്തുനിന്ന് ആരൊക്കെയോ തപ്പിത്തടഞ്ഞ് നിരങ്ങിയും ഇഴഞ്ഞും തനിക്ക് ചുറ്റും വന്നു നിറയുന്ന പോലെ ഞെട്ടറ്റു വീണ ഇലക്കൂമ്പാരമായി അയാൾ കണ്ടു എന്തൊരത്ഭുതം എല്ലാരും ഒറ്റക്കണ്ണുള്ളവർ ആ തിളക്കങ്ങൾ അനേക നക്ഷത്രങ്ങളായി അയാളിലേക്ക് നിറഞ്ഞുകൊണ്ടിരുന്നു ബോധിസത്വൻ ചെയ്തു കയ്യിൽ കിട്ടിയ ജീവിതങ്ങളെ ഒരു കണ്ണുകൊണ്ട് മാത്രം നിങ്ങൾ നോക്കിക്കണ്ടു പ്രതീക്ഷയുടെ എത്രയോ കണ്ണുകളെ നിങ്ങൾ കെടുത്തി കളഞ്ഞു വാത്സല്യങ്ങളെ പുറത്തിടാതെ നിങ്ങൾ ഉള്ളിൽ കൂട്ടിലടച്ചു വെച്ചു അതിൻ്റെ ഇഴകൾ പ്രപഞ്ച രഹസ്യം പോലെ എന്നും ഇവിടെ ഉണ്ടായിരുന്നു എന്നും ഇവിടെ ഉണ്ടായിരിക്കുകയും ചെയ്യും നമുക്ക് തിരികെ നടക്കാം ഉള്ളിൽ വാത്സല്യത്തിൻ്റെ കൂട് തുറന്നിട്ട് മനസ്സിൻ്റെ പാതയിലൂടെ നടക്കാം കപിലവസ്തുവിലെ വഴിയോരങ്ങളിൽ ഉപേക്ഷിച്ച പ്രതീക്ഷകളുടെ ബാക്കി വെച്ച കാഴ്ചകളിലേക്ക് വിലാഭങ്ങളിലേക്ക് ഒരു പ്രപഞ്ചമായി അപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായി കടുത്ത പ്രകാശം പരത്തി ശരവേഗത്തിൽ ഒരു പോലീസ് ജിപ്പ് അവർക്കരികിലേക്ക് ബ്രേക്കിട്ടു ബ്യൂഗലിൻ്റെ നീണ്ട ശബ്ദങ്ങൾക്കിടയിലൂടെ ബൂട്ടുകളുടെ കുളമ്പടികൾ അവർക്കിടയിലേക്ക് പാഞ്ഞു കയറി ആ ചവിട്ടിക്കൂട്ടലുകൾക്കിടയിലൂടെ ഒഴുകിയൊലിച്ച നിലവിളികളിലേക്ക് ആകാവുന്ന ഉച്ചത്തിൽ അയാൾ കേണു അച്ഛനെ കൊല്ലല്ലേ അച്ചാ പോലീസുകാരുടെ ആക്രോശമായിരുന്നു അതിനുള്ള മറുപടി കേട്ടില്ലേ കുട്ടി ഇവിടെ തന്നെയുണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന തെമ്മാടികൾ തെണ്ടി